ദേവസ്വം മന്ത്രിയായി കെ രാധാകൃഷ്ണൻ തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആഹ്ലാദത്തിലായിരുന്നു തൃശൂർ ചേലക്കരയിലെ വീട്. മകൻ സത്യവാചകം ചൊല്ലി അധികാരമേറ്റപ്പോൾ അമ്മ ചിന്നയുടെ മിഴികൾ ആനന്ദം കൊണ്ട് നിറഞ്ഞു. അന്ന് മുമ്പൊരിക്കൽ ഈ അമ്മ കവിളിൽ മുത്തം നൽകി മകനെ സത്യപ്രതിജ്ഞയ്ക്ക് യാത്രയാക്കിയിരുന്നു. കുടിലിൽ നിന്നും പുറപ്പെട്ട മണ്ണിനെ അറിയുന്ന, നാടിനെ അറിയുന്ന കെ രാധാകൃഷ്ണൻ മന്ത്രിയായി തിരിച്ചെത്തി. ഇന്ന് ആ അമ്മ അകലെയായിരുന്നു. തൊഴുകയോടെ കണ്ടു പ്രിയമകൻ സത്യപ്രതിജ്ഞ ചെയ്ത് വീണ്ടും നാടിന്റെ മന്ത്രിയാകുന്നത്. കെ രാധാകൃഷ്ണൻ ആയ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവാജ്യമായ വിശ്വസ്തയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും. ചിന്നയുടെ കണ്ണു നിറഞ്ഞു. പക്ഷേ കണ്ണിറയെ അവസാനിക്കും വരെ കണ്ടു. കണ്ണു തുടച്ചു. മുഖത്ത് സന്തോഷം. ചേലക്കരയുടെ രാധേട്ടനെ വളർത്തിയെടുത്ത അമ്മ മനസ്സിന് സന്തോഷത്തിന്റെ ദിനം. സന്തോഷമുണ്ട് എല്ലാം കൊണ്ടും. പോകാത്ത വിഷമമുണ്ട്. നല്ല മന്ത്രി, നല്ല അറിവും നല്ല ബോധത്തോടു കൂടിയത് മുന്നോട്ട് പോട്ടെ. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചിന്ന ടിവിയുടെ മുന്നിലെത്തിയിരുന്നു. കൂടെ മക്കളും ചെറുമക്കളും ചുരുക്കം ചില നാട്ടുകാരും. ദേവസ്വം മന്ത്രിയുടെ വരവിനായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. കഴിഞ്ഞ മന്ത്രിസഭയിൽ നല്ലൊരു മന്ത്രി എന്നൊരു പേരെടുത്തിട്ടുണ്ടായിരുന്നു. സ്പീക്കറായിരുന്നപ്പോഴും നല്ലൊരു പേരുണ്ടായിരുന്നു. ജനങ്ങൾക്കിടയിലും മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാർക്കിടയിലും ബഹുമാന്യനായിട്ടുള്ള നല്ലൊരു വ്യക്തിയാണുള്ളത്. അത് ആള് മുന്നോട്ട് കൊണ്ടുപോകുന്ന ചെയ്യും. ആ ഒരു നല്ല പ്രവൃത്തി. കഷ്ടപ്പാടുകളോട് പടവെട്ടി കെ രാധാകൃഷ്ണൻ എന്ന രാഷ്ട്രീയ നേതാവ് വിജയത്തിന്റെ ചവിട്ടുപടികൾ കയറിയപ്പോൾ കൂട്ടായി നിന്നതിന്റെ സന്തോഷം കൂടിയായിരുന്നു അമ്മയുടെയും കുടുംബത്തിന്റെയും ഈ കണ്ണുനീർ. ക്യാമറ പേഴ്സൺ സാദിഖ് പാർക്കലിനൊപ്പം മുഹമ്മദ് അസ്ഹർ, മീഡിയ വൺ, തൃശൂർ.